എല്ലാവർക്കും മമ്മീസ് ഹോം കിച്ചനിലേക്ക് സ്വാഗതം. ഞാനിന്ന് സ്ക്വാഷാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത് ലൂബിക്കൊണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 2 കിലോ ലൂബിക്ക് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഞെട്ടിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടത് നമുക്ക് പഞ്ചസാര വേണം, പിന്നെ 1 ചെറുനാരങ്ങയുടെ നീര് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ലൂബിക്ക് തന്നെ നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. നമുക്കതിന് പാകത്തിന് വെള്ളമൊഴിക്കാം കേട്ടോ, നഗക്കെ വെള്ളമൊഴിക്കാം, അത്ര വെള്ളം മതി കേട്ടോ. നമുക്കിനി തിളക്കട്ടെ, നല്ലോണം തിളക്കണം, കത്തിച്ചു കേട്ടോ, തിളക്കട്ടെ നല്ലോണം തിളച്ചൂട്ടാ. കണ്ട നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാൻ പഞ്ചസാരയുടെ അളവ് പറയാഞ്ഞത് നമുക്ക് ഇതിലെ വെള്ളം എടുത്തിട്ട് അത് അളന്നിട്ട് വേണം നമുക്ക് എന്തോരം പഞ്ചസാര വേണമെന്ന് നോക്കാൻ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിനനുസരിച്ചായിരിക്കും പഞ്ചസാര വേണ്ടത് നമുക്ക്. അതേപോലെ നല്ലോണം പഴുത്ത ലൂബിക്കായിരിക്കണം കേട്ടോ നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ കളറ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇനി ഇത് നല്ലോണം ആറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യണം, നല്ലോണം ആറിയിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ലൂബിക്ക അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ലൂബിക്ക വേണമെങ്കിൽ വൈൻ ഉണ്ടാക്കാം കേട്ടോ, അപ്പം പിന്നെ വെറുതെ പോവില്ല. നല്ലോണം ഇത് പോരട്ടെ കേട്ടോ വെള്ളം. എനിക്ക് തെറ്റിപ്പോയതാണ് കേട്ടാ, ജാമണ് ഉണ്ടാക്കാൻ പറ്റ കേട്ടാ, വൈനല്ല കേട്ടാ, എനിക്ക് തെറ്റിയതാണേ. ഇത് വീണ് കഴിഞ്ഞു കേട്ടാ, ഇനി നമുക്കിത് മാറ്റാം. നമുക്കിത് എന്തോരുണ്ടെന്ന് നോക്കാം. ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് തന്നെ നമുക്ക് പഞ്ചസാര എടുക്കാം കേട്ടോ. അടുപ്പത്ത് വയ്ക്കാം. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നമുക്ക് പഞ്ചസാര ഇടാം കേട്ടോ. അത്ര തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കത് ഇടാം. നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ, നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ, തിളച്ചു. കുറച്ച് നേരം കൂടെ റെഡി ആവട്ടെ കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം കേട്ടോ. അതാവട്ടെ, റെഡി ആയിട്ടാ, നമുക്ക് റെഡി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട, ഇതാണ് പാകം കേട്ടോ. കണ്ട, ടീസ്പൂണിൽ ഇതേപോലെ ആവണമാണ് പാകം കേട്ടോ. അപ്പം ഇനി നമുക്കിത് കണക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. അതേപോലെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഇനി തണക്കട്ടെ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുപ്പിയിലേക്ക് ഒഴിക്കാം കേട്ടോ.
എന്താ ഇത്രയും കിട്ടിയിട്ടോ എന്നൊക്കെ അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയർ കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി പിന്നെ കാണാം. കണ്ട എൻ്റെ സ്ക്വാഷ് റെഡി ആയിട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയോളൂ. അപ്പം നല്ല സമയമാണ് ലൂപിക്കട്ടെ, എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും ലൂപിക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളൊന്നും ഇല്ലാണ്ട് സാധാരണയല്ലേ ചെയ്തേക്കണു, കെമിക്കലൊന്നും ഇല്ലാണ്ട് നമ്മൾ ചെയ്തേക്കണതാണ് കേട്ടോ. അപ്പം ഇനി പിന്നെ കാണാം കേട്ടോ.